ബാംഗ്ലൂർ കൊത്തണിലെ എംപയർ ഹോട്ടലിൽ നിന്ന് ഓൺലൈൻ വാങ്ങിയ ഫുഡിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ജസ്റ്റ് സൊമാറ്റോയിൽ നമുക്ക് 50% ഓഫ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എംപയറിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഗീ റൈസ് മേടിച്ചിട്ടുണ്ട്. പിന്നെ എംപയറിൻ്റെ തന്നെ ഒരു സ്പെഷ്യൽ കബാബ് മേടിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഞങ്ങൾ സിലമോൺ പെറോട്ട മേടിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കറിയായിട്ട് ചിക്കൻ വറുവാൽ എന്ന് പറയുന്ന സ്പെഷ്യലാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ 50% നമുക്ക് ഓഫിന് ഇന്നത്തെ ഫുഡ് നമുക്ക് വെർത്തായിരുന്നു. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, കാണാൻ നല്ല യമി ലുക്കാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഫുഡിൻ്റെ വിശേഷങ്ങൾ കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.